ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു കളേഴ്സ് മീഡിയ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും വീട്ടിൽ നല്ല അടിപൊളിയായിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ചോക്ലേറ്റ് കേക്ക് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നിങ്ങളാരെയും ഞങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി നോക്കി ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്കാതെ നിങ്ങൾക്ക് ഞങ്ങൾ വീഡിയോസിനുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ ആദ്യം 4 മുട്ടയുടെ വെള്ളയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് പതപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് പതഞ്ഞു വരുന്നത് വരെ ഹൈ സ്പീഡിലിട്ട് തന്നെ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇത് നല്ലപോലെ ഒരു ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പൊടിച്ചൊന്നും ചേർക്കേണ്ട, ഞാനിവിടെ പൊടിക്കാതെ തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് രണ്ടും നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ പഞ്ചസാര നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ 4 മുട്ടയുടെയും വെള്ള ഇതിലേക്ക് ചേർത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ 4 മുട്ടയുടെയും മഞ്ഞ ചേർത്തിട്ടുണ്ട്. നമുക്കൊരു ലോ സ്പീഡിലിട്ടതിന് ശേഷം ഇത് ബീറ്റ് ചെയ്താൽ മതിയാവും. ഹൈ സ്പീഡിലിട്ടാൽ ഈ പൊന്തി വന്നതെല്ലാം അങ്ങ് താന്നു പോവും. അപ്പോൾ ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊരു 1/2 ടീസ്പൂൺ അളവിൽ വാനില എസൻസ് കൂടി ചേർത്ത് ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ നമുക്ക് ബീറ്ററായിട്ട് യൂസ് ചെയ്യുന്ന ആവശ്യം അങ്ങ് തീരും. ഇനി നെക്സ്റ്റ് ആയിട്ട് നമുക്ക് ഇതിൻ്റെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു അരിപ്പ് വെച്ചതിന് ശേഷം ഇതിലേക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. അതുപോലെ 1 ടേബിൾ സ്പൂൺ അളവിൽ കൊക്കോ പൗഡർ ചേർക്കാം. 1/2 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും നുള്ള ഉപ്പും അതേ 1/2 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് അരിച്ചു കൊടുക്കാം. നമ്മളിത് നല്ലപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമ്മുടെ ഈ മുട്ടയുടെ മിക്സിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 3-4 ടേബിൾ സ്പൂൺ അളവിൽ ഒരു പ്രാവശ്യം ആഡ് ചെയ്ത് പതിയെ പതിയൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഒരു സൈഡിലേക്ക് തന്നെ മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അങ്ങനെയാകുമ്പോൾ നമ്മൾ ഈ പൊങ്ങി വന്നതൊന്നും താന്നു പോകത്തില്ല. അപ്പം ഇതിലേക്ക് നമുക്ക് ബാക്കി കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് നമ്മൾ മുഴുവൻ ഡ്രൈ ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 കപ്പ് അളവിൽ പാൽ ചേർത്ത് കൊടുക്കാം. പാൽ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പാലെടുത്ത അതേ അളവിൽ തന്നെ നമുക്ക് സൺഫ്ലവർ ഓയിൽ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഒരു കൺസിസ്റ്റൻസി. നമ്മളൊരു ഹാർട്ട് ഷേപ്പുള്ള പാനിലാണ് നമ്മുടെ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഗ്രീസ് ചെയ്തെടുക്കാം. അപ്പോൾ ഓയില് ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കാം. ഇനി ഞാനിവിടെ A4 ഷീറ്റാണ് യൂസ് ചെയ്യുന്നത് ബട്ടർ പേപ്പറിന് പകരം. അപ്പോൾ ഇതൊന്ന് ആദ്യം ഇതുപോലെ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ നമുക്കൊരു ബട്ടർ പേപ്പറിൻ്റെ അതേ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടും. ഇന്ന് നമ്മൾ ഇത് ബേക്ക് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വിനെഗർ കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിത് ബേക്ക് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ആഡ് ചെയ്യുന്നതാണ് നല്ലത്. ഇത് കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ട്രേയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി എയർ ബബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിവിടെ ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഒരു പാൻ ഇവിടെ പ്രീഹീറ്റ് ചെയ്യാൻ വെക്കാം. ഈ ഒരു പ്രീഹീറ്റ് ചെയ്ത പാനിലേക്ക് നമ്മുടെ കേക്കിൻ്റെ ബാറ്ററി ഇറക്കി വെച്ച് നമുക്കൊരു 25 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ 25 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്നു നോക്കാം. നമ്മുടെ കേക്ക് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിത് വെന്തോന്ന് നോക്കാനായിട്ട് നമുക്ക് ഒരു ടൂത്ത് പിക്കോ എന്തെങ്കിലും ചിക്കൻ എന്തെങ്കിലും ഉപയോഗിച്ചൊന്ന് കുത്തി നോക്കാം.
അപ്പോൾ അതാ അത് നല്ല ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേക്ക് നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ നമ്മുടെ കേക്ക് രണ്ട് പീസായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലെ രണ്ട് പീസിലെയും നമുക്ക് ഷുഗർ സിറപ്പ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ബ്രഷ് യൂസ് ചെയ്താണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഷുഗർ സിറപ്പ് കൂടിയെന്ന് കരുതി പ്രശ്നമില്ല, നമുക്ക് നല്ല ഒരു സോഫ്റ്റ്നെസ് കിട്ടും കേക്കിന്. അപ്പോൾ ഷുഗർ സിറപ്പ് രണ്ട് പീസിൽ നമ്മൾ ഇപ്പോൾ ആഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് നമുക്ക് വിപ്പിംഗ് ക്രീം തയ്യാറാക്കാനുള്ള ബൗളും വിസ്കും നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്ത് ഒന്ന് വിപ്പ് ചെയ്തെടുക്കാം. ആദ്യം ലോ സ്പീഡിലും പിന്നെ ഹൈ സ്പീഡിലും യൂസ് ചെയ്തിട്ടാണ് നമ്മളിത് വിപ്പ് ചെയ്തെടുക്കുക. അപ്പോഴേ നല്ല തിക്കായിട്ട് വരുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് റോസ് പിങ്ക് ഫുഡ് കളറാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. നമ്മൾ ഫുഡ് കളർ ആഡ് ചെയ്തൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേക്ക് ഇവിടെ ക്രീം ഇവിടെ നന്നായിട്ട് വിപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് 5 മിനിറ്റ് ഫ്രീസറിൽ വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ കേക്കിന് മുകളിൽ ഇത് അപ്ലൈ ചെയ്യാം. ഞാനിവിടെ ഒരു നൈഫ് യൂസ് ചെയ്താണ് അപ്ലൈ ചെയ്യുന്നത്. അത് നമ്മൾ ഈ ഫസ്റ്റ് ലെയർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ സെക്കൻഡ് ലെയർ കൂടി വെച്ച് അതിൻ്റെ മുകളിൽ കൂടി നന്നായിട്ട് ക്രീം അപ്ലൈ ചെയ്ത് സൈഡിലൊക്കെ നല്ല പോലെ ഒന്ന് അപ്ലൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് നല്ല പോലെ ക്രീം അപ്ലൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊരു 10 മിനിറ്റ് ഫ്രീസറിൽ വെക്കാം. ഇനി നമുക്ക് ഗനാഷ് തയ്യാറാക്കാനായിട്ട് നമ്മൾ ഡബിൾ ബോയിൽ മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/2 കപ്പ് അളവിൽ ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കാം. ഡാർക്ക് ചോക്ലേറ്റ് ആണ് എടുത്തിട്ടുള്ളത്. ഇതേ അളവിൽ തന്നെ നമുക്ക് വിപ്പിംഗ് ക്രീം കൂടി ആഡ് ചെയ്ത് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. നന്നായിട്ട് മെൽറ്റ് ചെയ്ത് വരുന്നത് വരെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. അതായത് നല്ല പോലെ മെൽറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കൊരു ചെറിയ പീസ് ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ആ ഒരു ഗ്ലേസിങ് കിട്ടാനായിട്ടാണ് നമ്മൾ ബട്ടർ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ബട്ടർ ഒന്ന് മെൽറ്റ് ആവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് നല്ല തണുപ്പിച്ചതിന് ശേഷം, റൂം ടെമ്പറേച്ചർ തണുത്ത ശേഷം നമ്മുടെ കേക്കിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. അത് നമ്മൾ കേക്കിൻ്റെ മുകളിൽ നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് സൈഡിലേക്കൊക്കെ ഒന്ന് പരത്തി കൊടുത്താൽ ഇതാ ഈ ഒരു ഡ്രിപ്പിംഗ് എഫക്റ്റ് കിട്ടും നമുക്ക്. അപ്പോൾ അതാ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാം. നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് ഡിസൈനിന് വേണ്ടി കുറച്ച് ഞാനിവിടെ കുറച്ച് ബദാമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നിങ്ങളാരെയും ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി നോക്കി ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഞങ്ങൾ പിന്നീട് വീഡിയോസ് ഇടുമ്പോഴുള്ള നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കേക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കേണ്ടതാണ്. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.